Hello guys, welcome back to my channel Fiona Entertainment. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡ വേഴ്സസ് വിനാഗർ ആണ്. ഇപ്പം ബേക്കിംഗ് സോഡയും വിനാഗറും പറ്റും, ബേക്കിംഗ് പൗഡറും പറ്റും. ഞങ്ങളിപ്പം ബേക്കിംഗ് സോഡ ഇല്ലാത്തതുകൊണ്ട് ബേക്കിംഗ് പൗഡറാണ് എക്സ്പെരിമെൻറ്റിന് വേണ്ടി എടുക്കുന്നത്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ശരിയായവർ കമൻറ്റ് ബോക്സിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക, ശരിയാവാത്തവർ നോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഗൈസ്. അപ്പം എന്താ ബേക്കിംഗ് പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ വിനാഗർ ഒരു കുഞ്ഞു കുപ്പിയിലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലാസ് വെക്കുക. ചിലപ്പം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അതിങ്ങനെ ചോടി വരാനും സാധ്യതയുണ്ട്, മുഖത്ത് വീഴും. അതിനാണ് നമ്മൾ ഗ്ലാസ് വെക്കുന്നത്. അപ്പം ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സൂക്ഷ്മതയോടെ ഗൈസ്, പിന്നെ ഇത് എവിടെ വീഴാതിരിക്കും ഒരു പാത്രത്തിൽ ക്യാമറ എടുത്തുകൊണ്ടുവരും. അത് സ്പൂൺ വെച്ച് ഇളക്കിക്ക് പതഞ്ഞ് താഴെ വീഴുന്നുണ്ട്. എല്ലാം കാണിക്കും ഗൈസ്, എല്ലാം പതഞ്ഞ് പൊങ്ങി വരുവാണ് ഗൈസ്. കണ്ടോ ഗൈസ്, എന്തോ നല്ല രസം. ഞങ്ങൾ വിചാരിച്ച് പൊട്ടിത്തെറിക്കുന്നത്, അതാണ് സേഫ്റ്റിക്ക്. ഇങ്ങനെ നമ്മൾ ഒത്തിരി ബേക്കിംഗ് സോഡ ഇടുവാണെങ്കിൽ ഇങ്ങനെ പൊങ്ങിപ്പോയി മുഖത്തടിക്കും. അതാണ് കാരണം ഗൈസ്. കുറേ പാത്രം വെച്ചത് അതിനാണ് ഗൈസ്, അല്ല ഇപ്പം ടേബിളിൽ നിറച്ചും വേണം. ഇതാണ് ഗൈസ് ഇതിൻ്റെ അകത്താണ് ഗൈസ്. വെള്ളം മുഴുവൻ വിനാഗർ മുഴുവൻ നമ്മളുടെ നമ്മുടെ സ്പ്രൈറ്റ് അല്ല, നമ്മുടെ 7up പതഞ്ഞിരിക്കുന്ന പോലെ തന്നെ. എന്താ സൗണ്ടൊക്കെ ഉണ്ട് നമ്മുടെ രാത്രിയിലൊക്കെയുള്ള കാട്ടിലൊക്കെ. ആരും ഇത് മണക്കല്ല ഗൈസ്. മണക്കാൻ മിക്കവാറും എന്തെങ്കിലുമൊക്കെ അലർജിയാണ്. ഇനിയും അങ്ങോട്ട് പുതിയ എക്സ്പെരിമെൻ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ കൊച്ചു എക്സ്പെരിമെൻ്റ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ ഈ എക്സ്പെരിമെൻ്റ് ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി വിനാഗറും ഒരു വലിയ പാത്രം നിറച്ച് വിനാഗറും പിന്നെ ഒരു 4-5 ബേക്കിംഗ് സോഡ ഒരുമിച്ചിട്ട് ഇതിങ്ങനെ പൊങ്ങിപ്പോവുക. അതാണ് ഞാൻ സേഫ്റ്റിക്ക് ഗ്ലാസ് ഇട്ടത്. അല്ലെങ്കിൽ നമുക്ക് ഫേസ് ഷീൽഡ് വെക്കാമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് മൊത്തം അടിച്ച് വിനാഗറും വെച്ചാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. പിന്നെ വായി വീണാലും പണിയാണ്. സേഫ്റ്റി എല്ലാവരും മാക്സിമം നോക്കിയിട്ട് ഇത് ചെയ്യാവുള്ളൂ. അപ്പോൾ അടുത്ത എക്സ്പെരിമെന്റ് ആണോ വീഡിയോ ആണോ എന്താണെന്നെല്ലാം കുക്കിംഗ് ആണോ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ് അതിൽ ബൈ. ക്യാമറ ഫിയോണോടൊപ്പം ഇറ്റ്സ് മീ ഫെബിൻ വർഗീസ് സൈനിങ് ഔട്ട്.